നമ്മുടെ കേരളം ഇപ്പോൾ നേരിടുന്ന രണ്ട് പ്രധാനപ്പെട്ട വിഷയമാണ് അല്ലെങ്കിൽ വെല്ലുവിളിയാണ്. ഒന്ന് തെരുവ് നായയുടെ വിഷയം, രണ്ടാമത് ഡ്രഗ് മാഫിയ, അതായത് ലഹരി മാഫിയ. ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ ലഹരി ഉപയോഗിക്കുന്നത്. ഇത് രണ്ടുമാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. ഇപ്പോൾ ഞാൻ ഇവിടെ കാണിച്ച ഈ ഒരു ഫോട്ടോയുടെ വീഡിയോ ഇവിടെ കാണിക്കാത്ത എന്താന്ന് വെച്ചാൽ അത് സോഷ്യൽ മീഡിയയിലെ വ്യാപകമായിട്ട് വൈറലായ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇനി അത് കാണിച്ച് സമയം കളയണ്ട എന്ന് വെച്ചിട്ടാണ് ഞാൻ അതിവിടെ കാണിക്കാത്തത്, ഫോട്ടോ മാത്രം കാണിക്കുന്നത്. ഈ ഒരു ഫോട്ടോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് വിഷയം അല്ലെങ്കിൽ എന്താണ് സംഭവം എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഇതിൽ പറയുന്ന സമീർ എന്ന വ്യക്തി ചെയ്തതിൽ തെറ്റുണ്ടോ, അല്ലെങ്കിൽ സമീറിന്റെ ഭാഗത്ത് നിന്ന് എന്താണ് തെറ്റ് വന്നിട്ടുള്ളത്, പിന്നെ ഈ ഒരു കേസ് എടുക്കൽ കൊണ്ട് സമൂഹത്തിന് അല്ലെങ്കിൽ നമുക്ക് എന്ത് സന്ദേശമാണ് നൽകുന്നത്, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്നുള്ള വിഷയമാണ് ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ പറയുന്നത്. ക്ഷമയുള്ളവര് ദയവ് വിചാരിച്ച് ക്ഷമയോടെ ഈ ഒരു വീഡിയോ കാണുക. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. പിന്നെ ഈ ഒരു വീഡിയോ എടുക്കാൻ തല വ്ളോഗ്സിന് എന്ത് അർഹതയാണ്, എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന ഡ്രഗ് മാഫിയയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പോലീസുകാർ നടത്തിയ അല്ലെങ്കിൽ പോലീസുകാരുടെ വീഡിയോ ഒക്കെ ഞാൻ എൻ്റെ ചാനലിലൂടെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് ഞാൻ സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, ഷെയർ ചെയ്തിട്ടുണ്ട്. ആ ഒരു യോഗ്യത തന്നെയാണ് ഈ ഒരു വിഷയം എടുക്കാനും എനിക്കുള്ള യോഗ്യത എന്ന് പറയുന്നത്. അതായത് ഈ ഒരു വിഷയം എല്ലാവർക്കും അറിയാം. തെരുവ് നായ്ക്കളുടെ ഭീഷണി നേരിടാൻ തോക്കുമായി തൻ്റെ കുട്ടികളടക്കം വരുന്ന മദ്രസ വിദ്യാർത്ഥികൾക്ക് സുരക്ഷ ഒരുക്കിയ വ്യക്തിയാണ് കാസർഗോഡ് ഹദ്ദാദ് നഗറിലെ സമീർ എന്ന് പറയുന്ന വ്യക്തി. ഇപ്പോൾ പോലീസ് സമീറിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഭയങ്കര പ്രതിഷേധമാണ് കേട്ടോ. അതൊക്കെ ഞാൻ വഴിയെ പറഞ്ഞുതരാം. അപ്പോൾ പോലീസ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിട്ടുണ്ട്. IPC 153 പ്രകാരം ലഹള ഉണ്ടാക്കാൻ ഇടയാക്കുന്ന തരത്തിലുള്ള പ്രവൃത്തി നടത്തിയതിനാലാണ് കേസെടുത്തിട്ടുള്ളത്. അതായത് വീഡിയോ എടുക്കലും അത് പ്രചരിപ്പിക്കലും ഇതൊക്കെ ലഹള ഉണ്ടാക്കാൻ ഇടയാക്കുന്ന തരത്തിലുള്ള വിഷയമാണ് എന്നാണ് പോലീസ് പറയുന്നത്. വ്യാഴാഴ്ചയാണ് സമീർ എയർ ഗണ്ണുമായി കുട്ടികൾക്ക് സുരക്ഷ ഒരുക്കുന്ന വീഡിയോ പുറത്തുവിട്ടത്. സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വീഡിയോ നിമിഷ നേരം കൊണ്ട് തന്നെ വൈറലായി. ഈ ഒരു വീഡിയോ നമ്മളൊക്കെ ഒരു പോസിറ്റീവ് മൈൻഡിലാണ് എടുത്തത്. അതായത് നമ്മളെപ്പോലെ നല്ലവരായ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യാനിയും ഒക്കെ ഈ ഒരു വീഡിയോ ഒരു പോസിറ്റീവ് മൈൻഡിൽ തന്നെയാണ് എടുത്തത്. പക്ഷെ ചില ആളുകൾ, ചില മതഭ്രാന്തർ ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ഈ ഒരു വിഷയം മതവുമായിട്ട് കൂട്ടിക്കുഴച്ചു. അതായത് അത് കൂടുതലായിട്ട് ഞാൻ പറയേണ്ട ഒരു ആവശ്യമില്ലല്ലോ. മതവുമായി അങ്ങോട്ട് കൂട്ടിക്കുഴച്ച് ഈ ഒരു വിഷയത്തിന്റെ ഗതി തന്നെ അങ്ങോട്ട് മാറ്റിമറിച്ചു. അതായത് രാവും പകലും തമ്മിലുള്ള മാറ്റം പോലെ ഈ ഒരു വിഷയത്തെ അവരങ്ങോട്ട് മാറ്റിമറിച്ചു. സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ഈ ഒരു വീഡിയോ വൈറലായി. പിന്നെ അവർക്ക് പിന്നെ പ്രത്യേകിച്ച് എന്തെങ്കിലും കിട്ടാൻ കാത്തിരിക്കുകയല്ല. പ്രത്യേകിച്ച് സമീർ എന്ന് പറയുന്ന വ്യക്തിയുടെ മതം ഏതാണ് എന്നുള്ളതൊന്നും പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട ആവശ്യമില്ല. എന്നാൽ ചില മതഭ്രാന്തരാണ് ഇതിന് പിന്നിൽ. എന്നാൽ നല്ലവരായ ഒരുപാട് ഹൈന്ദവരുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, അവർക്ക് ആർക്കും ഒരു പരാതിയില്ലായിരുന്നു. അവരൊക്കെ നല്ല പോസിറ്റീവ് മൈൻഡിൽ തന്നെ ഈ പറയുന്ന സമീർ എന്ന വ്യക്തിക്ക് ഒരു ബിഗ് സല്യൂട്ട്. നിങ്ങൾ നിങ്ങളുടെ മക്കളെ രക്ഷിച്ചു, ഇങ്ങനെയാവണം ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു അച്ഛൻ, ഇങ്ങനെയാവണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഒരു സമീറിനെ സപ്പോർട്ട് ചെയ്തു പോകുന്നു. എന്നാൽ ചില ആളുകൾ അവരെ ഒരിക്കലും നമുക്ക് തിരുത്താനും കഴിയില്ല, അവരായിട്ട് നന്നാക്കാനായിട്ട് എനിക്ക് ഉദ്ദേശമില്ല. കാരണം അവരെ നന്നാക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ മിണ്ടാതെ ഒരു പാർട്ടി ഇരിക്കുന്നതാണ്. ഇനി സമീർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്. അതായത് നമ്മുടെ മലയാളത്തിലെ പ്രമുഖ ചാനലിന് കൊടുത്ത ആ ഒരു ഇന്റർവ്യൂവിലൊക്കെ സമീർ ചോദിക്കുന്നത് ഇങ്ങനെയാണ്: നാളെയെ കൊല്ലാൻ സാധിക്കാത്ത എയർ ഗണ്ണുമായി കുട്ടികളുടെ സുരക്ഷക്കായി പോയത് എന്ത് ലഹള ഉണ്ടാക്കാനാണ് എന്നാണ് സമീർ ചോദിക്കുന്നത്. തീർച്ചയായിട്ടും ഇതേ ചോദ്യം തന്നെ എനിക്കും നിങ്ങൾക്കൊക്കെ ഉണ്ട്. ഇവിടെ എന്ത് ലഹള ഉണ്ടാക്കാനാണ് എന്നുള്ളത് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. ഇതിൻ്റെയൊക്കെ താഴെ ഒരുപാട് പേര് കമന്റ് അടിക്കുന്നത് എന്താണെന്ന് അറിയാമോ? ഇവിടെ ചില ആളുകൾ തോക്കും പിടിച്ച് നിൽക്കുന്ന ഫോട്ടോയൊക്കെ ഫേസ്ബുക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് ആർക്കും ഒരു പരാതിയില്ല, അതിനോട്ട് ആരും കേസ് എടുത്തതുമില്ല. പിന്നെ അതേപോലെ മുഖ്യമന്ത്രിയെ വെടിവെച്ച് കൊല്ലണം എന്നൊക്കെ പറഞ്ഞവരും ഇവിടെ ഉണ്ടായിരുന്നു, അവർക്കെതിരെയും കേസ് എടുത്തില്ല. പിന്നെ ഇവിടെ ഈ ഒരു സമീർ എന്ന വ്യക്തിക്ക് മാത്രം എന്ത് സ്പെഷ്യാലിറ്റി
മെന്റാലിറ്റിയാണ് ഉള്ളത്. കേസെടുത്തത് ശരിയായില്ല എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രി അടക്കം പച്ചത്തെറി പറഞ്ഞ് ജാഥക്ക റാലിയൊക്കെ നടത്തി പോയവരുള്ള കേരളമാണ് ഇത്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അവർക്കെതിരെ എടുക്കാത്ത കേസ് എന്തിനാണ് സമീറിന്റെ പേരിൽ എടുത്തു എന്നുള്ളതാണ് ചോദ്യം. ഇനി ഞാൻ ഈ ഒരു ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ എനിക്ക് എന്തെങ്കിലും നിയമ നടപടി വരുമോ, എനിക്കെതിരെ കേസ് വരുമോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം വന്നാലും രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക എന്നല്ലാതെ പ്രത്യേകിച്ച് അതിലൊന്നും ചെയ്യാനില്ല. കാരണം നമ്മൾ ചോദിക്കാനുള്ളത് ചോദിക്കും, അതിന് മറുപടി തരേണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് മറുപടി തരിക തന്നെ വേണം. കാരണം ചോദ്യങ്ങൾ ചോദിക്കുന്നവരെ നിശബ്ദരാക്കുന്ന ഒരു വർത്തമാന ഇന്ത്യയിലാണ് ഞാനും നിങ്ങളും ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ സമീർ ചോദിച്ചത് താൻ എന്ത് തെറ്റാണ്, താൻ എന്ത് ലഹളക്കാണ് ഉണ്ടാക്കിയത് എന്നുള്ളത് ഇതുവരെ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. ന്യായമായ ചോദ്യമാണ്. ഈ പറയുന്ന ആളുകളുണ്ടല്ലോ, അറസ്റ്റ് ചെയ്തവർ, തീർച്ചയായിട്ടും സമീറിന് അത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തമാണ്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. മനുഷ്യന്റെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസ് ഈ സംഭവത്തിൽ കേസെടുത്തത് ഒരിക്കലും ശരിയായില്ല എന്നുള്ളതാണ് സമീർ പറഞ്ഞത്. വൈറലാകാനാണ് താൻ വീഡിയോ പങ്കുവച്ചതെങ്കിൽ താൻ നല്ല വസ്ത്രവും റൈബാൻ ഗ്ലാസും എല്ലാം ധരിക്കുമായിരുന്നു എന്നുമാണ് സമീർ ആ ഒരു മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞത്. ഇത് പള്ളിയിൽ പോയപ്പോഴുള്ള വേഷമാണ്. അത് നമുക്ക് തന്നെ കണ്ടാൽ അറിയാം, ആള് പള്ളിയിൽ പോയപ്പോഴുള്ള വസ്ത്രമാണ്, അല്ലാതെ ഒരു അടിപൊളി വസ്ത്രമോ വൈറലാവാൻ വേണ്ടി ചെയ്തതല്ല എന്നുള്ളത് നമുക്ക് ആ ഒരു ഫോട്ടോ അല്ലെങ്കിൽ ആ ഒരു വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാക്കും. പിന്നെ സമീർ എന്ന വ്യക്തി പറഞ്ഞത് വളരെ ഇമ്പോർട്ടൻസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മക്കളെ സംരക്ഷിക്കേണ്ടത് രക്ഷിതാവിന്റെ കടമയല്ലേ? തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയാണ്. മക്കളെ സംരക്ഷിക്കേണ്ടത്, എൻ്റെ മക്കളെ സംരക്ഷിക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്തമാണ്. അതേപോലെ ഇത് കാണുന്ന നിങ്ങളുണ്ടല്ലോ, നിങ്ങളുടെ മക്കളെ സംരക്ഷിക്കേണ്ടത് അത് തെരുവ് നായ്ക്കളിൽ നിന്നായിക്കോട്ടെ, ആരിൽ നിന്നായിക്കോട്ടെ, അത് സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം, കടമ അത് നിങ്ങളുടേതാണ് എന്ന് വിചാരിച്ച് നിങ്ങളുടേത് മാത്രം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ കാക്കക്ക് തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്നുള്ള ഒരു പഴഞ്ചൊല്ല് ഞാൻ ഇവിടെ എടുത്തിടുകയാണ്. അതായത് സ്വന്തം മക്കള് നമുക്ക് വലുത് തന്നെയാണ്, അത് എത്രയൊക്കെ പറഞ്ഞാലും. അപ്പോൾ തൻ്റെ മക്കൾക്ക് ഈ പറയുന്ന സമീർ സുരക്ഷയൊരുക്കി. കാരണം അദ്ദേഹത്തിന് വലുത് അദ്ദേഹത്തിന്റെ മക്കളുടെ ജീവനാണ്, തെരുവ് പട്ടികളല്ല. അപ്പോൾ ഈ പറയുന്ന സമീർ അത് സുരക്ഷ ഒരുക്കി. അപ്പോൾ ഇത് രക്ഷിതാവിന്റെ കടമയല്ലേ മക്കളെ സംരക്ഷിക്കേണ്ടത് എന്നാണ് ഈ പറയുന്ന സമീർ ചോദിച്ചത്. തെരുവ് നായ്ക്കളെ കൊണ്ട് എൻ്റെ മക്കൾക്ക് മദ്രസയിൽ പോകാൻ ബുദ്ധിമുട്ട് നേരിട്ടപ്പോൾ അവരെ അവിടെ കൊണ്ടുവിട്ടു എന്നത് ശരിയാണ്. മക്കൾക്ക് ധൈര്യം കിട്ടാൻ ഷോക്കേസിൽ ഉണ്ടായിരുന്ന എയർ ഗൺ എടുത്താണ് താൻ പോയത്. എയർ ഗൺ എടുത്തതിന്റെ പേരിൽ തനിക്കെതിരെ കേസെടുത്ത നടപടി ശരിയായില്ല എന്നുള്ളതാണ് പറഞ്ഞു. ഇനി കേസെടുത്ത സാഹചര്യത്തിൽ നിയമ നടപടിയുമായി താൻ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ചു എന്നുള്ളതാണ് സമീർ എന്ന വ്യക്തി പറയുന്നത്. താൻ നാഷണൽ യൂത്ത് ലീഗിന്റെ ഉദുമ മണ്ഡലം പ്രസിഡന്റ് കൂടിയാണ്. എൻ്റെ നാട്ടുകാരും പാർട്ടിയും തന്നെ വിളിച്ചിരുന്നു. ഈ വിഷയത്തിൽ എന്ത് വന്നാലും കൂടെ ഉണ്ടാവുമെന്നും അവർ തന്നോട് പറഞ്ഞു എന്നാണ് ഈ പറയുന്ന സമീർ എന്ന വ്യക്തി പറഞ്ഞത്. ഈ ഒരു വിഷയത്തിൽ എനിക്കിപ്പോഴും മനസ്സിലാവാത്തത് എന്താണ് സമീർ ഇവിടെ ചെയ്ത തെറ്റ് എന്നുള്ളത് ഞാൻ ഒരുപാട് ആലോചിച്ചിട്ടു. ഞാൻ ഓപ്പണായിട്ട് പറയാം, നിങ്ങൾക്ക് ഇതിന് എന്തെങ്കിലും മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് എൻ്റെ കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താം. കാരണം ഒന്ന് അറിഞ്ഞിരിക്കാലോ, ഇത് എനിക്ക് എന്നല്ല ഒരുപാട് ആളുകൾക്ക് മനസ്സിലാവുന്നില്ല. എന്നാൽ ഈ ഒരു തെറ്റ് എന്താണ് എന്ന് അറിഞ്ഞാൽ എനിക്കും ഇങ്ങൾക്കൊക്കെ അത് ആവർത്തിക്കാതിരിക്കാലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഇതിൽ നിന്ന് എന്ത് സന്ദേശമാണ് ഞാൻ അടക്കം അല്ലെങ്കിൽ ഇത് കാണുന്ന നിങ്ങളടക്കം കേരളത്തിലുള്ള ആളുകൾക്ക് എന്ത് സന്ദേശമാണ് ഇതിൽ നിന്ന് ഇവർ കൊടുക്കുന്നത് എന്നുള്ളത്, അതായത് ഈ ഒരു കേസ് എടുത്തതിന്റെ പേരിൽ എന്ത് സന്ദേശമാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ എന്താണ് കൊടുക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾക്ക് അതിന്റെ ഉത്തരവും അറിയുമെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും വൻ പ്രതിഷേധം തന്നെയാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, കേസെടുത്തതുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത്. ഒരുപാട് പേര്, ഒരുപാട് എന്ന് പറഞ്ഞാൽ ഒരു 90% ആളുകളും അല്ലെങ്കിൽ 95% വരുന്ന ആളുകളും ഈ പറയുന്ന സമീർ എന്ന വ്യക്തിയെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് വരുന്നത്. അദ്ദേഹം ചെയ്തതിൽ ഒരു തെറ്റുമില്ല, പിന്നെ എന്തിനാണ് കേസ് എടുത്തത്? ഇവിടെ വാളും പിടിച്ച് മുഖ്യമന്ത്രിക്കെതിരെ തുറിയഭിഷേകവും നടത്തി, അതേപോലെ ഈ പറയുന്ന തോക്കുമായിട്ടൊക്കെ നിന്ന് ഫേസ്ബുക്കില് ഫോട്ടോയൊക്കെ ഇട്ട് എന്നിട്ടില്ലാത്ത ഒരു പരാതി അല്ലെങ്കിൽ എന്നിട്ടില്ലാത്ത ഒരു കേസ്. എന്ത് കാര്യത്തിനാണ് സമീർ എന്ന വ്യക്തി തന്റെ സ്വന്തം മക്കളെ സംരക്ഷിച്ച പിതാവിനെതിരെ എന്തിനാണ് കേസെടുത്തത്? കേരളത്തിന്റെ പോക്ക് എങ്ങോട്ട്? ഈ കോലത്തിലാണ് എന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ എന്താവും എന്നുള്ളതൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്കും നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായം രേഖപ്പെടുത്താം.